തീർച്ചയായിട്ടും നമ്മൾ ശ്രമിക്കായികയല്ല. ഈ ഒറ്റപ്പെട്ട പറയുമ്പോൾ എല്ലാം ഒറ്റപ്പെട്ടതായിട്ട് വരുമ്പോൾ തുടർച്ചയായിട്ടെന്ന് പറയും. പക്ഷേ നമ്മൾ ഓരോ സംഭവം വരുമ്പോഴും ആ കേസ് എടുക്കുക മാത്രമല്ല. ഇപ്പോൾ കഴിഞ്ഞ തവണ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ആണത് ചെയ്തതെന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഒരു രജിസ്ട്രേഷൻ വളരെ വ്യാപകമായിട്ട് അവരാരൊക്കെ വരുന്നു, എവിടെയൊക്കെ നേരത്തെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. വരുന്ന ആളുകളുടെ കൃത്യമായിട്ടുള്ള രജിസ്ട്രേഷൻ, അവരെ ജോലിക്ക് വേണ്ടി കൊണ്ടുവരുന്ന കോൺട്രാക്ടേഴ്സും അതുപോലെ തന്നെ തൊഴിലുടമകളും ഉണ്ടാക്കണം. അവർക്ക് നല്ല സുരക്ഷിതമായ താമസ സ്ഥലം ഒരുക്കണം. അങ്ങനെ പറഞ്ഞത് തന്നെ അവരെ ശ്രദ്ധിക്കാനൊരു അവസരം ഉണ്ടാകണം. അവരുടെ ജീവിതവും ഫ്രസ്ട്രേറ്റഡ് ആവരുത്. എന്നാൽ അവരുടെ ഇടയിൽ ഏതെങ്കിലും തരത്തിലുള്ള മോശമായ പ്രവണതയുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയണം എന്നുള്ളത് കൊണ്ടാണ് കുറേ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി താമസിപ്പിക്കുക, എന്നിട്ട് അവരെ ശ്രദ്ധിക്കുക എന്നുള്ളത് മറ്റു പല പ്രദേശങ്ങളിലും ഇല്ല. പിന്നെ കേരളത്തിൽ നമ്മളൊരു ജീവിത വികസനത്തിൻ്റെ ഭാഗമായി കുറേ മാറിയതുകൊണ്ടും ഇഷ്ടംപോലെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുകയും കൂലി കിട്ടുകയും ചെയ്യുന്നത് കൊണ്ടാണ് മറ്റൊരിടത്തേക്കും പോകാത്തതുപോലെ കേരളത്തിലേക്ക് ആളുകൾ വരുന്നത്. അവർ വേണ്ടാന്നൊന്നും നമുക്ക് പറയാനും കഴിയില്ല. കാരണം ഈ തൊഴിലെല്ലാം നടക്കണമെങ്കിൽ അവരുടെ കൂടി ഒരു പങ്കാളിത്തം വേണം. അപ്പോൾ കഴിഞ്ഞ ആലുവയിലെ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ വളരെ ദ്രുതഗതിയിൽ ഇവരുടെ ആകെ രജിസ്ട്രേഷൻ പരിശോധിക്കാനും കൃത്യമായിട്ട് അവരുടെ കണക്കുകൾ സൂക്ഷിക്കാനുമുള്ള ഒരു പരിശ്രമം നടത്തിയിട്ടുണ്ട്. അത് ഏറെക്കുറെ വിജയകരമായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇനിയും നമ്മൾ ഇവരുടെ അവരാണോ ഇത് ചെയ്തതെന്നുള്ളതിൻ്റെ തെളിവെല്ലാം വരണം അത്രേ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഇടയിൽ ഈ മയക്കുമരുന്ന് വ്യാപാരം, ഇവിടെ വാങ്ങാൻ കഴിവുള്ള ശേഷിയുള്ള ആളുകൾ കൂടുതൽ കേരളത്തിലാണ്. കാരണം നമ്മുടെ ജീവിത നിലവാരം മറ്റൊരു സംസ്ഥാനത്തേക്കാളും മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ചാൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഗോവയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമൊക്കെ ഇഷ്ടംപോലെ MDMA ഒക്കെ കേരളത്തിലേക്ക് പ്രവഹിക്കുകയാണ്. അത് വാങ്ങാൻ തയ്യാറാകുന്ന ആളുകളെക്കുറിച്ച് മനസ്സിലാക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും കുറ്റകൃത്യമായിട്ട് തന്നെ കണക്കാക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മയക്കുമരുന്നിനെതിരായിട്ടുള്ള വലിയ പ്രവർത്തനവും നമ്മൾ തുടരണം. സർക്കാർ അത് ചെയ്യുന്നുണ്ട്. എന്നാൽ ജനങ്ങളുടെ എല്ലാം സഹകരണത്തോടു കൂടി നമുക്ക് ആ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കണം എന്ന സൂചനയാണ് ഇത്തരം സംഭവങ്ങൾ നൽകുന്നത്.